ബാക്ക് ടു നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ലോലിപോപ്പ് ആണ്. അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ചിക്കൻ വിങ്സ്, റെഡ് ചില്ലി പൗഡർ, ഫ്ലോർ, കോൺഫ്ലോർ, ടൊമാറ്റോ സോസ്, സോയ സോസ്, റെഡ് ചില്ലി സോസ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പെപ്പർ, പിന്നെ സോൾട്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള മിക്സ് തയ്യാറാക്കാം. 2 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മൈദ, 3 സ്പൂൺ കോൺഫ്ലോർ, 1/2 ടീസ്പൂൺ ഉപ്പ്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. ഇനി നമുക്ക് 3 ടീസ്പൂണ് റെഡ് ചില്ലി സോസും ടൊമാറ്റോ സോസും ആഡ് ചെയ്യാം.
റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഡിപ്പ് ചെയ്യാം.